ഹായ്, വില്ലേജ് വേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയാം. അതിന് മുമ്പ് വേറൊരു കാര്യം പറയും. എന്താണെന്നറിയാം, നമ്മൾ ഏതെങ്കിലും ചായക്കടയിലോ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ ഉടനെ രാവിലെ ചെന്നാൽ ഉടനെ വല്ലതും കഴിക്കാൻ ചെന്ന് ചോദിച്ചാൽ എന്നാ ഉണ്ട് കഴിക്കാൻ, അങ്ങനെ ഒരു ചോദ്യം നമ്മൾ സാധാരണയായിട്ട് ചോദിക്കുമല്ലോ. അപ്പോൾ പറയാം പൊറോട്ട ഉണ്ട്, ഇറച്ചിയുണ്ട്, ബീഫ് കറി ഉണ്ട്, ഇങ്ങനെ പറയും. അപ്പോൾ ആദ്യമേ പറയുന്ന ഒരു ഐറ്റമാണ് പൊറോട്ട ബീഫ് കറി. നമ്മളെല്ലാവരും മിക്ക ആൾക്കാരും കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമോ അല്ലേ? രണ്ടെണ്ണമെങ്കിലും കഴിച്ചിട്ടാണ്, അല്ല ഒരെണ്ണമെങ്കിലും കഴിക്കാത്ത ആൾക്കാരില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. കാര്യം അതൊന്നാമത്തെ കാര്യം, കഴിച്ചാൽ വയറ്റിൽ കിടത്തുള്ളൂ. രാവിലെ പണിക്ക് പോകുമ്പോഴത്തേക്കും ഒരു 3-4 പൊറോട്ട ഇച്ചിരി ബീഫാണെങ്കിലും അല്ലെങ്കിൽ ഇച്ചിരി ചാറായാലും അതും അല്ലെങ്കിൽ ഇച്ചിരി സാമ്പാറായാലും ഒഴിച്ച് കഴിച്ചോണ്ട് നമുക്ക് പണിക്ക് പോകാം. ഉച്ച വരെ അവൻ ആ വയറ്റിൽ കിടത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ദാഹിക്കും വെച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അത്ര ഒരു സാധനമാണ് ഈ പൊറോട്ട എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ പൊറോട്ട കൊണ്ട് ബാക്കി വരുന്ന ആ പൊറോട്ട കൊണ്ട് ഒരു ചെറിയ കടി 4 മണിക്കടിയോ ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കത് ചെയ്യാം. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പറഞ്ഞതുപോലെ ഒരുപാട് സാധനമൊന്നും വേണ്ട. പൊറോട്ട, പഞ്ചസാര, കുറച്ച് ചുക്കുപൊടി. അപ്പോൾ ഇത്രയും സാധനം മതി. ഞാൻ പറഞ്ഞ ആ 4 മണിക്കടിക്ക്. ഇത് മിക്ക ആൾക്കാർക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊന്ന് പരിചയപ്പെടുത്തുക എങ്ങനെയാണല്ലേ നോക്കാം. നമുക്ക് ഇത് ഇന്നലത്തെ പൊറോട്ടയാണ്, ഇന്നലെ വൈകുന്നേരം മേടിച്ചത്. അപ്പോൾ ഇത് ബാക്കി വന്നാൽ പൊറോട്ട കാണുമ്പോഴേ അറിയാമല്ലോ ഇത് ഇന്നലത്തെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളത് കളയാതെ വെച്ചിരുന്നതാണ്. നമ്മളിതിങ്ങനെ പിച്ച് കീറി ഇതേപോലെ കീറി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ, തീരെ പൊടിയാക്കണ്ട, ഇതേപോലെ. അപ്പം അതുകൂടെ എടുക്കാം. ഒരുപാട് കുരുകുരാന്ന് പിച്ച് കീറാതെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഇരുന്നോട്ടെ. ഇതുപോലെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ പൊറോട്ട അല്ല ഇതുപോലെ പിച്ച് കീറി ഇട്ടിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് എന്നാ ചെയ്യുന്നത് നോക്കിക്കോളാം. നമുക്ക് ആദ്യമേ തന്നെ അടുപ്പൊന്ന് കത്തിക്കാം. ഇതുപോലൊരു ചീനച്ചട്ടിക്കകത്തോട്ട് കുറച്ച്, ഇതിന് സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർക്കാവുള്ളൂ, വെളിച്ചെണ്ണ ചേർക്കല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പിച്ച് കയറി വെച്ചിരിക്കുന്ന നമ്മുടെ പൊറോട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ 2 ട്രിപ്പ് ഇടാം അല്ലേ? 2 ട്രിപ്പ് ഇട്ട് കൊടുക്കാം. 2 ട്രിപ്പിന് വറുത്തെടുക്കാം. ഞാനൊരു 3 പൊറോട്ട നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലവർ തീ വേണം കേട്ടോ, എന്നാലേ ഇത് നല്ലപോലെ വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരണം. ആ സമയം വരെ നമുക്ക് ഇരിക്കണം. ഇപ്പോഴത്തെ ഒരല്പ സമയം കൂടെ ആകുമ്പോൾ നമുക്ക് ഇപ്പോൾ കോരാറായിട്ടുണ്ട്. ഈ പരുവാകുമ്പോഴത്തേക്കും അങ്ങോട്ട് കോരി അങ്ങോട്ട് ഇടുക. ഒരുപാടുണ്ടെങ്കിൽ ഒരു കിടത്തപ്പാത്രത്തിലോട്ട്. പിള്ളേരൊക്കെ തിന്നോളും അല്ലേ? അല്ല, ഈ പൊറോട്ട ബാക്കി വരുന്നതും ചിലടത്തൊക്കെ എടുത്ത് ദൂരെ കളയുക. പക്ഷെ അതല്ലാതെ ഇതുപോലെ ഒരു ഐറ്റം ഇങ്ങനെ ചെയ്യുക. പിള്ളേർക്കാണേലും വലിയവർക്കാണേലും ഒക്കെ കഴിക്കാം അല്ലേ? 4 മണിക്ക് ചായയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമുക്ക് വറുത്തങ്ങോട്ട് എടുക്കാം അല്ലേ? ബാക്കിയും കൂടെ ഇതുപോലെ തന്നെ. അപ്പോൾ ഇതുകൂടെ നമുക്ക് കോരി അങ്ങോട്ട് ഇടാം. അല്പം നിർത്തട്ടെ. എണ്ണ വാർന്ന് പോയതിന് ശേഷം നമ്മുടെ പൊറോട്ട എല്ലാം മുരാതെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാൻ്റെ അകത്തോട്ട് വെച്ചൊന്ന് റെഡിയാക്കണം. നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിനാവശ്യമുണ്ട്. അപ്പോൾ പാൻ ചൂടായതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് മധുരം ചേർക്കാന്നുള്ളേ ഉള്ളൂ. ഒരു 4 സ്പൂണ് പഞ്ചസാര. അപ്പോൾ നമുക്ക് പഞ്ചസാരക്കകത്തോട്ട് ഒരല്പം വെള്ളം അങ്ങോട്ട് ഒഴിക്കാം. മതി ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഒന്ന് ഉരുകട്ടെ. അപ്പോൾ പഞ്ചസാര ഒന്ന് അലുക്കട്ടെ. ആ കൂട്ടത്തിൽ തന്നെ നമുക്കൊരല്പം ചുക്കുപൊടിയും കൂടെ നമുക്ക് ചേർക്കണം. 1/4 സ്പൂണ് ഇട്ടാൽ മതി. കാര്യം കൂടുതലുണ്ടെങ്കിൽ കൂടുതലിടണം. നമ്മളിപ്പോൾ ഒരു 1/4 സ്പൂണ് 3 പൊറോട്ടയ്ക്ക് ഇച്ചിരി ചുക്കുപൊടിയും കൂടെ, ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി എരിവൊക്കെ കിട്ടണമെങ്കിൽ അല്ലേ? അപ്പോൾ പഞ്ചസാരയുടെ അളവെന്ന് പറയുന്നത് മധുരമൊക്കെ നമ്മുടെ പാകത്തിന് കേട്ടോ. അപ്പം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇടാം. ഇതേപോലെ ആയതിനു ശേഷം ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര പാനിക്കകത്തോട്ട് ഇതേപോലെ
കാര്യം പഞ്ചസാര നല്ല ഇതാകൊന്നും വേണ്ട, അല്ലാതെ തന്നെ നല്ലതൊന്ന് ഉരുക്കി കിട്ടിയതിന് ശേഷം നമ്മളിങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഇതിൻ്റെ ഒന്ന് മധുരം ഒന്ന് പിടിക്കണേ പൊറോട്ടയ്ക്ക്. മധുരം ഒന്ന് പിടിക്കണം. ഇതൊരു 4 മണി പലഹാരമായിട്ട് മാത്രമേ കാണാവുള്ളൂ കേട്ടോ. വലിയ സംഭവമായിട്ടൊന്നും കാണല്ലേ. ആ മധുരം എല്ലാ ഭാഗത്തോട്ടൊന്ന് പിടിക്കട്ടെ. ഇനി അങ്ങ് നിർത്താം. അപ്പോൾ ഈ പഞ്ചസാര ഒന്നും ഇത് ഇപ്പോൾ ചൂടോടിരിക്കല്ലേ, ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് ഈ പാൻ്റെ അകത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. കാര്യം പാൻ നല്ല ചൂടല്ലേ. ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല മുരുമുരാതിരിക്കും. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളെ ഇഷ്ടം പോലെ കഴിച്ചോളൂ. മധുരം വേണ്ടാത്തവർക്ക് ചുമ്മാ വറുത്ത് കോരി തിന്നാലും മതി അല്ലേ? മധുരം വേണ്ടാത്തവർക്ക് പഞ്ചസാര ഇടാതെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മധുരമുള്ളപ്പോൾ ഈ പിള്ളേർക്കൊക്കെ കൂടുതൽ ഇഷ്ടമാണല്ലോ മധുരമൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ മധുരം ചേർത്ത് മധുരം ഇട്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കതേ. എന്താ വേണ്ട കഴി കഴി തിന്നോക്കട്ടെ. നമുക്ക് ഷുഗറിൻ്റെ അസുഖമൊന്നുമില്ല കേട്ടോ. നമുക്ക് രണ്ടുപേർക്കും BP ഉള്ളൂ, ഷുഗറില്ല. നല്ല രുചിയുണ്ട് അല്ലേ? 4 മണിക്ക് ഒരു പറ്റിയൊരു പലഹാരം കേട്ടോ. നല്ല രുചിയാണ്. നല്ല ആ ചുക്കൊക്കെ ചുക്കിൻ്റെ ഒക്കെ ഇപ്പോൾ ഒരു പ്രത്യേക രുചി അല്ലേ? വേറെ ഒന്നും വേണമല്ലോ. ഇച്ചിരി ചുക്കുണ്ടെങ്കിൽ ഇച്ചിരി ചുക്ക് ഇട്ടാൽ നല്ല രുചി. നല്ല കറുമുറാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അറിയാൻ പറ്റരൊക്കെ ഇതുപോലെ ചെയ്തു നോക്കണം. അപ്പോൾ നമ്മളെ രീതിയിൽ ഒരു അടിപൊളി സ്റ്റാക്ക് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അറിയാൻ പറ്റരൊക്കെ ഉണ്ട്, ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.